അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വൽആഖിബത്തു ലിൽ മുത്തഖീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മിൽ തുമ്മാത്തവരായി ആരും കാണില്ല. പക്ഷേ തുമ്മിക്കഴിഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നവരായി എത്ര പേരെ കാണാൻ പറ്റും? ഒരു മനുഷ്യൻ തുമ്മിയാൽ അൽഹംദുലില്ലാ പറയൽ സുന്നത്താണ്, അഥവാ കൂലി കിട്ടുന്ന കാര്യമാണ് എന്നർത്ഥം. പക്ഷെ അതൊരു ശീലമാക്കാൻ മടി കാണിക്കുന്നവരാണ് ഇന്ന് അധിക പേരും. ഇനിയെങ്കിലും സഹോദരങ്ങളെ, അതുണ്ടായിക്കൂടാ. നമ്മളൊക്കെ പറയും, ജനമധ്യത്തിൽ എന്തും പറയാൻ മടിക്കാത്ത ആളാണ് ഞാനെന്നൊക്കെ പറയും. അങ്ങനെയുള്ള നമ്മൾ തീർച്ചയായും തുമ്മിയാൽ താമസിയാതെ അൽഹംദുലില്ലാ പറയുക തന്നെ വേണം. കാരണം നമ്മൾ എവിടെയായാലും അൽഹംദുലില്ലാ പറയണം. ചെലവില്ലാതെ നേടാൻ പറ്റുന്ന വമ്പിച്ച കൂലി എന്തിനു നാം വെറുതെ നഷ്ടപ്പെടുത്തണം സഹോദരങ്ങൾ? അതുകൊണ്ട് ഉറപ്പിക്കുക, ഇന്നു മുതൽ തുമ്മിയാൽ ഉടനെ ഞാൻ അൽഹംദു പറയും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് കേൾക്കണോ? ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയുക, എങ്കിൽ അത് കേൾക്കുന്ന മലക്ക് റബ്ബിൽ ആലമീൻ എന്ന് പൂർത്തീകരിക്കും. നിനക്ക് അള്ളാഹു കരുണ ചെയ്യട്ടെ എന്ന് ആ മലക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യും. തുമ്മിയിട്ട് അൽഹംദുലില്ലാ പറഞ്ഞാൽ മലക്കിൻ്റെ പ്രാർത്ഥനയാണ് ലഭിക്കുന്നത്. മുഅ്മിനീങ്ങളെ, അലി റളിയല്ലാഹു തആല അൻഹു നിവേദനമുള്ള ഹദീസ് ഉണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദു പതിവാക്കുന്ന പക്ഷം ചെവിവേദന, പല്ലുവേദന എന്നിവയിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ്. തീർന്നില്ല. വാസിലത്ത് ബിൻ അസ്ഖ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തുമ്മിക്കഴിഞ്ഞ പാടെ അൽഹംദു പറഞ്ഞാൽ വയറു സംബന്ധമായ അസുഖങ്ങൾ ഏൽക്കുന്നതല്ല. മാഷാ അല്ലാഹ്, ചെവിവേദന ഉണ്ടാവില്ല, പല്ലുവേദന ഉണ്ടാവില്ല, വയറു സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവില്ല. ഒരൊറ്റ കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ മതി. ഇന്നു മുതൽ തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയുമെന്നുള്ളൊരു തീരുമാനത്തിലെത്തുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തുമ്മുക എന്ന് പറഞ്ഞാൽ ഒരു മരണമാണെന്ന് നമുക്ക് പറയാറുള്ളത്. നമ്മുടെ എല്ലാ ശരീരത്തിൻ്റെ സർവ്വ പ്രവർത്തനങ്ങളും നിശ്ചലമാകുന്നൊരു സമയമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴാണ് നാം അൽഹംദുലില്ലാ പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ ചെവിവേദന ഉണ്ടാവില്ല, പല്ലുവേദന ഉണ്ടാവില്ല, വയറു സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവില്ല എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്കത് ജീവിതത്തിൽ കൊണ്ടുപോകാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.